ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. രാവിലെ 5 മണിയായപ്പോൾ തന്നെ മൂന്നാറെത്തി. അവിടെ നിന്നൊരു പുഴയിൽ കണ്ടൊരു റൂം മേടിച്ചു. ആ പുഴ 900 രൂപ പറഞ്ഞ് ഞങ്ങളൊരു വിലപേശി ഒരു 300 രൂപയ്ക്ക് ആ റൂം ഒപ്പിച്ചു. പിന്നെ അവിടെ കിടന്ന് രാവിലെ ഒരു 9 മണിയാകുമ്പോൾ നേരെ എക്കോ പോയിൻറ്റിലേക്കായിരുന്നു യാത്ര. എക്കോ പോയിൻറ്റിലുള്ള യാത്രകൾ അതാ കാണാം നിങ്ങൾക്ക്. വൈബായിരുന്നു. വേഗം ഇവിടെ ഇരിക്കുന്ന എടുത്തല്ലോ. എക്കോ പോയിൻ്റ് ഇരിക്കുന്ന എല്ലാവരും ഇരിക്കുന്ന ഫോട്ടോ എടുക്കണം. ഞാൻ ഇവിടെ ഇരുന്നോ. എന്താണ് പടാ, സെൽഫി എടുത്തില്ലല്ലോ നമ്മളിത്. സെൽഫി സെൽഫി എടുത്തേക്കാം. സെൽഫി എടുത്താൽ കൊള്ളത്തില്ല, വീഡിയോ ആണ് നമുക്ക്. അങ്ങനെ ചെറിയ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ കുറച്ച് ഫോട്ടോകൾ കാണാം.